ഓരോ ദിവസം ചെല്ലുംതോറും കോൺഗ്രസ്സിൽ തമ്മിലടിയും തൊഴുത്തിൽ കുരുത്തും മാത്രമായി മാറിയിരിക്കുകയാണ്. പരസ്യ പ്രസ്താവനകൾ പാടില്ലെന്ന് KPCC പ്രസിഡന്റ് തന്നെ പറയുമ്പോൾ അദ്ദേഹം തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ മെറ്റ് നേതാക്കളെ തരം താഴ്ത്തി പരസ്യ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ കോൺഗ്രസ് നാളെ ഒരു ചരിത്രമായി മാറുമോ? ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കളുടെ പ്രവർത്തനത്തിൽ ജനങ്ങൾ എത്രമാത്രം സന്തുഷ്ടരാണ്? കോൺഗ്രസിൽ നടക്കുന്ന ഈ തമ്മിലടികളെല്ലാം ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇതെല്ലാം നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ പ്രതിമട്ടേക്കാണ്, ഇടതുപക്ഷത്തിനും BJP ക്കെതിരാണ് ജനങ്ങൾ. അങ്ങനെയാണ്. അല്ലെങ്കിൽ തമ്മിലടിച്ചാലും അതേ വരാൻ സാധ്യതയുള്ളൂ. പിന്നെ തമ്മിലടി നടത്തിയാൽ കൊള്ളാം, എല്ലാവരുടെയും അഭിപ്രായം അതാണ്. പിന്നെ നമ്മൾ പറയാം, പക്ഷേ എങ്ങനെയാണെന്ന് ജനങ്ങളെ കയ്യിലിരിക്കുന്നു. വണ്ടത്തേലും പ്രവർത്തനങ്ങളൊക്കെ അവർ നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ കോൺഗ്രസ് എന്ന വിശാല ജനാധിപത്യ പ്രസ്ഥാനം നാടിനാകെ മാതൃകയാണ്. വിശാലമായ ജനാധിപത്യ ബോധമുള്ളതുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകന്മാർ, കോൺഗ്രസ് നേതാക്കന്മാർ അവരുടെ യഥാർത്ഥ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത്. ഏകാധിപത്യ ചട്ടവും ഇരുമ്പു മറയുമുള്ളൊരു പ്രസ്ഥാനത്തിന് അങ്ങനെ അഭിപ്രായം പറയാൻ സാധ്യമല്ല എന്ന് പറഞ്ഞത് പാർട്ടിയുടെ നയങ്ങളെയോ പാർട്ടിയുടെ സമീപനങ്ങളെയോ കടന്നാക്രമിക്കുന്ന സ്വഭാവമല്ല അതിനുള്ളത് എന്ന് നമ്മൾ പ്രത്യേകം കാണേണ്ടതുണ്ട്. അല്ല, KPCC അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പാർട്ടിയുടെ അച്ചടക്കത്തെ സംബന്ധിച്ച് നേതാക്കന്മാരെയും പ്രവർത്തകരെയും അണികളെയും എല്ലാം ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുള്ള സ്ഥാനത്തിരിക്കുന്ന ആളെന്നുള്ള നിലയിൽ ആ കാര്യത്തെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞത് കരുണീയമാണ്. പക്ഷേ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ പാർട്ടിയുടെ സീമകൾ ലംഘിച്ച് പോകരുത് എന്നുള്ളതാണ് പ്രാധാന്യം. അല്ല, പഴയ കോൺഗ്രസ് മാറിയിട്ട് വളരെ കാലമായി. ആ ശ്രമം ഒക്കെ പാളിപ്പോയല്ലോ. ശ്രമം ഒന്നും നടക്കുന്നില്ല. ശ്രമം നടന്നു കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ അത് സ്പ്ലിറ്റ് വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അത് ഇനി വളരെ ബുദ്ധിമുട്ടാണ്. ഇനി രാഹുൽ ഗാന്ധി വന്നാലും ശരിയാകത്തില്ല. അതിപ്പം ക്രൈസ്തവരുടെ ഒരു ഭാഗം ഇപ്പോഴും കോൺഗ്രസ്സിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് പറയല്ലേ, ഇടതുപക്ഷം വളരെയേറെ മുന്നേറി. കുറേ ഇന്നേറെ കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഇപ്പം ഈ ന്യൂനപക്ഷങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുന്നത്. കോൺഗ്രസ് വളരെ ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് വളരെ പടല പിണക്കങ്ങൾ ഒത്തിരി ഉണ്ട്. അതിനകത്ത് ബുദ്ധിമുട്ടാണ്. നേതൃത്വത്തിന് എന്നെ വഴി തെറ്റുന്നു, അതാണ് അതിനകത്ത് സംഭവിക്കുന്നത്. അപ്പം നേതൃത്വത്തിനാകുമ്പം മുൻപ് പോയ ഗോവിന്ദൻ്റെ പിൻപേ പോവും ഗോവുക്കളെല്ലാം എന്ന് പറയുന്നത് പോലെ എംബ്രോയിലൊപ്പം കെട്ടുപിടിച്ചാൽ അമ്പലവാസികളൊക്കെ കേൾക്കും. അപ്പം നേരത്തെ പറയുമ്പം അണികൾ അത് അനുസരിച്ച് അത് അവർ നീങ്ങും. അതാണ് ഇപ്പം കൂടുതലും ഇത് വന്നത് നമ്മുടെ ഈ രാജീവിൻ്റെ അരുൺ രാഹുൽ ഗാന്ധി പുള്ളി ഇഞ്ചോടൊക്കെ കഴിഞ്ഞു വന്നു. അയാൾ ഇല്ലാത്ത ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഇങ്ങനെ പ്രശ്നമാക്കിയപ്പോൾ ജനങ്ങൾ ഇപ്പോഴാണ് അവർക്ക് കുറച്ചുകൂടി ഒരു ഇതായത്. അപ്പോൾ ഒറ്റക്കെട്ടായിട്ട് വരുന്നുണ്ട്. ഏകദേശം മിക്ക 90%. അതിന് വേറെ മാറ്റമില്ല, കോൺഗ്രസ്സേ വരുള്ളൂ കേരളത്തിൽ. അതിന് യാതൊരു സംശയമില്ല. കോൺഗ്രസ് ഇപ്പോൾ പിക്ചറിലില്ലാത്തൊരവസ്ഥയാണല്ലോ കേരളത്തിൽ കാണുന്നത്. കോൺഗ്രസിൻ്റെ ഗ്രൂപ്പുകളെയും ബാക്കി ഇത് വെച്ച ആൾക്കാരുടെ ഇടയിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് സർവ്വസാധാരണമാണ്. അവരുടെ നേതാക്കൾ പറയുന്നത് അവരുടെ അണികൾ അനുസരിക്കുന്നില്ല, നേതാക്കന്മാർ ബാക്കി താഴെയുള്ള നേതാക്കൾ അനുസരിക്കുന്നില്ല. അതൊരു കേഡർ പാർട്ടിയല്ല, അതുകൊണ്ട് അതിനകത്ത് അതൊക്കെ സംഭവിക്കും. ഒരവസരം ഇനിയും അവർക്കുണ്ട്, ഇനിയും ഒരവസരം കൂടി അവർക്കുണ്ട്, ഉണ്ടായേ പറ്റൂ. എന്നും എപ്പോഴും ഒന്നും നീണ്ടു നിൽക്കുന്നതല്ല ഒരു രംഗത്തും ആർക്കും, ഒന്നും നിലനിൽക്കുന്നതല്ല. അങ്ങനെ പിന്നെ ലോകമില്ലല്ലോ. എന്തായാലും ആർക്കായാലും ഒരു മാറ്റം സംഭവിച്ചാലേ പറ്റൂ, ഒരു മാറ്റം കൂടി പ്രതീക്ഷിക്കാം. അതിന് അവർക്കൊരു അധികാര സ്ഥാനങ്ങളൊക്കെ ഉണ്ടായാലല്ലേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അവർക്കൊരു ഒരു എന്താണ് പറയുക, ഒരു അധികാരം ഉണ്ടാകുമ്പോഴേ അവർക്കത് പ്രവർത്തിക്കാൻ പറ്റൂ. അവരെ അവസരങ്ങൾ പ്രതീക്ഷിക്കുന്നു, അതുണ്ടാകും.